ആദ്യം കൊച്ചി കൊക്കൈൻ കേസുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. മുഖ്യപ്രതിയെ കേസിൽ അറസ്റ്റ് ചെയ്തു. നൈജീരിയൻ സ്വദേശി ഒക്കാവേ ഷിഗോസി കൊളിൻസിനെയാണ് കൊച്ചി പോലീസ് ഗോവയിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. പ്രാഥമിക ചോദ്യം ചെയ്യലിന് ശേഷം പ്രതിയെ നാളെ കോടതിയിൽ ഹാജരാക്കും. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ഗോവയിലെ മാൻഡ്രം എന്ന സ്ഥലത്തെ ഒരു കോട്ടേജിൽ നിന്നും ഒക്കോവയെ പോലീസ് പിടികൂടിയത്. സുഹൃത്തുക്കൾക്കൊപ്പം ഉണ്ടായിരുന്ന ഒക്കോവയെ ബലപ്രയോഗത്തിലൂടെയാണ് ഗോവൻ പോലീസിന്റെ സഹായത്തോടെ പിടികൂടിയത്. ഇയാളെ ഗോവയിലെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം ട്രാൻസിറ്റ് വാറന്റ് വാങ്ങിയാണ് കൊച്ചിയിലെത്തിച്ചത്. രേഷ്മ ബ്ലസ്സി, ഷൈൻ ടോം ചാക്കോ എന്നിവരുടെ സ്മോക്കേഴ്സ് പാർട്ടിക്ക് കൊക്കെയിൻ കൊച്ചിയിലെത്തിച്ചു നൽകിയത് ഒക്കോവയാണെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ജനുവരി 30 ഗോവയിൽ നിന്നും മംഗള എക്സ്പ്രസിൽ കൊച്ചിയിലെത്തിയ ഒക്കോവെ രേഷ്മയ്ക്കും സംഘത്തിനും കൊക്കെയിൻ കൈമാറിയ ശേഷം അന്ന് തന്നെ മടങ്ങിയിരുന്നു. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുന്ന ഒക്കോവയുടെ ദൃശ്യങ്ങൾ CCTVയിൽ പതിഞ്ഞിരുന്നു. ഈ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ നൈജീരിയൻ സ്വദേശിയാണെന്ന് വ്യക്തമായത്. തുടർന്ന് ഇയാളുടെ മൊബൈൽ നമ്പർ രഹസ്യമായി കണ്ടുപിടിച്ച ശേഷം ഇത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ ഗോവയിലുണ്ടെന്ന് മനസ്സിലാക്കി. തുടർന്ന് സെൻട്രൽ CI ഫ്രാൻസിസ് ഷെൽബിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഗോവയിലെത്തി ഇയാളെ പിടികൂടുകയായിരുന്നു. ന്യൂസ് ബ്യൂറോ, കൊച്ചി. ഇടുക്കി അടിമാലിയിലെ ലോഡ്ജ് കൂട്ടക്കൊലയിൽ പിടികൂടാനുള്ള ബാക്കി പ്രതികൾക്കായി പോലീസ് കർണാടകയിൽ അന്വേഷണം ആരംഭിച്ചു. പിടിയിലായ കർണാടക തുംകൂർ സ്വദേശി മഞ്ജുനാഥിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അടിമാലി പോലീസ് കർണാടകയിലേക്ക് തിരിച്ചത്. മുഖ്യപ്രതി രാഘവേന്ദ്ര, സഹായി മധു എന്നിവരെയാണ് ഇനി പിടികൂടാനുള്ളത്. ഇക്കഴിഞ്ഞ 13 അടിമാലിയിൽ ലോഡ്ജ് നടത്തിപ്പുകാരനും കുടുംബാംഗങ്ങളും ഉൾപ്പെടെ 3 കൊല്ലപ്പെട്ടത്. അടിമാലി രാജധാനി ടൂറിസ്റ്റ് ഹോം നടത്തിപ്പുകാരനെയും കുടുംബാംഗങ്ങളെയും ശ്വാസം മുട്ടിച്ചു വന്ന കേസിൽ ഒരാൾ മാത്രമാണ് ഇതുവരെ പിടിയിലായത്. കർണാടക തുങ്കൂർ സ്വദേശി മഞ്ജുനാഥ് പിടിയിലായെങ്കിലും കൃത്യത്തിൽ ഉൾപ്പെട്ട മറ്റ് 2 കൂടി വലയിലാവാനുണ്ട്. ഇവർക്കായുള്ള അന്വേഷണത്തിന്റെ ഭാഗമായാണ് പോലീസ് സംഘം കർണാടകയിലെത്തിയത്. തുങ്കൂർ സ്വദേശി തന്നെയായ രാഘവേന്ദ്രയാണ് കേസിലെ മുഖ്യപ്രതി. 23-കാരനായ ഇയാളാണ് കൊലപാതകം ആസൂത്രണം ചെയ്തതെന്ന് പിടിയിലായ മഞ്ജുനാഥ് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. രാഘവേന്ദ്രയെ കൂടാതെ മഞ്ജുനാഥിന്റെ സഹോദരൻ മധുവിനെയും അറസ്റ്റ് ചെയ്യാനുണ്ടെന്ന് പോലീസ് പറഞ്ഞു. അറസ്റ്റിലായ മഞ്ജുനാഥ് കശാപ്പുകാരനായി മുൻപ് ജോലി നോക്കിയിരുന്നു. കൈകാലുകൾ ബന്ധിച്ചത് താനാണെന്ന് ഇയാൾ പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. വലതുകാലിൽ കുടുക്കിട്ട് ഇടതുകാൽ ചേർത്ത് വെച്ച് വരിഞ്ഞു മുറുകിയ നിലയിലായിരുന്നു കൊല്ലപ്പെട്ട കുഞ്ഞു മുഹമ്മദിന്റെ കാലുകൾ. മൃഗങ്ങളെ കൊന്നു പരിചയമുള്ള ഒരാൾ കൊലയാളി സംഘത്തിലുണ്ടെന്ന സംശയത്തിന് ഇത് ഇട നൽകിയിരുന്നു. മഞ്ജുനാഥ് പിടിയിലായതോടെ ഇത് സ്ഥിരീകരിക്കപ്പെട്ടു. ഇനി കൊലപാതകം ആസൂത്രണം ചെയ്ത രാഘവേന്ദ്ര, സഹായ്, മധു എന്നിവർ കൂടിയാണ് പിടിയിലാകാനുള്ളത്. ഇവർക്കായുള്ള അന്വേഷണത്തിന്റെ ഭാഗമായാണ് അടിമാലി പോലീസ് സംഘം കർണാടകയിലെത്തിയത്. ന്യൂസ് ബ്യൂറോ, ഇടുക്കി. മലപ്പുറത്ത് മറുനാടൻ തൊഴിലാളിയെ കൊലപ്പെടുത്തിയ സുഹൃത്തിനെ കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തി. അസം സ്വദേശി ഹരിലാൽ ബർമനെയാണ് മലപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നത്. അസം സ്വദേശിയും സുഹൃത്തുമായ ഒപ്പു ബർമനെയാണ് ഹരിലാൽ ബർമൻ പണത്തിനു വേണ്ടി കൊന്നത്. 2 പ്രതികളെ ഇനിയും പിടികൂടാനുണ്ട്. കഴിഞ്ഞ മാസം 24 അസം സ്വദേശിയായ ഒപ്പു ബർമന്റെ 8 പഴക്കമുള്ള മൃതദേഹം മലപ്പുറം മുണ്ടുപറമ്പിൽ കണ്ടെത്തിയത്. ഒപ്പു ബർമന്റെ ATM രഹസ്യ നമ്പർ അറിയാമായിരുന്ന ഹലിലാലാണ് കൊലയ്ക്ക് പിന്നിലെന്ന് പോലീസിന് സൂചന ലഭിച്ചിരുന്നു. ഒപ്പു ബർമന്റെ അക്കൗണ്ടിൽ നിന്നും 38,000 പിൻവലിച്ചെന്നുകൂടി തെളിഞ്ഞതോടെ അന്വേഷണം ഹരിലാലിലേക്ക് നീണ്ടു. അസം പോലീസിന്റെ സഹായത്തോടെയാണ് മലപ്പുറം CIയും സംഘവും ഹരിലാലിനെ പിടികൂടിയത്. നിർദ്ദേശം ലംഘിച്ച് ദില്ലി കൂട്ടമാനഭംഗത്തെക്കുറിച്ചുള്ള വിവാദ ഡോക്യുമെന്ററി സംപ്രേഷണം ചെയ്ത BBCക്ക് കേന്ദ്ര സർക്കാർ നോട്ടീസ് അയച്ചു. അതേസമയം സമ്മർദ്ദത്തെ തുടർന്ന് വിവാദ വീഡിയോ യൂട്യൂബ് നീക്കം ചെയ്തു. സംഭവത്തിന്റെ ക്രൂരത ജനങ്ങൾക്ക് ബോധ്യപ്പെടാനായി ഡോക്യുമെന്ററി സംപ്രേഷണം ചെയ്യണമെന്ന് മാനഭംഗത്തിനിരയായ പെൺകുട്ടിയുടെ പിതാവ് പറഞ്ഞു. ചന്ദ്രബോസ് വധക്കേസിലെ പ്രതി നിസാമിനെ രക്ഷിക്കാനായി DGP ഇടപെട്ടതിന്റെ തെളിവുകൾ PC ജോർജ് പുറത്തുവിട്ടു. DGPക്കായി മുൻ AD GP MN കൃഷ്ണമൂർത്തി ജേക്കബ് ജോബുമായി സംസാരിക്കുന്നതിന്റെ ശബ്ദരേഖയാണ് ജോർജ് പുറത്തുവിട്ടത്. DGP തെറ്റുകാരനാണോ എന്ന് മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും തീരുമാനിക്കട്ടെ എന്ന് തെളിവുകൾ പുറത്തുവിട്ട ശേഷം PC ജോർജ് പറഞ്ഞു. ചന്ദ്രബോസ് വധക്കേസിലെ പ്രതി നിസാമിനെ രക്ഷിക്കാനായി DGP KS ബാലസുബ്രഹ്മണ്യം ഇടപെട്ടതിന്റെ തെളിവുകളാണ് PC ജോർജ് പുറത്തുവിട്ടത്. നിസാമിനെ അറസ്റ്റ് ചെയ്തതിന് തൊട്ടുപിന്നാലെ മുൻ DGP MN കൃഷ്ണമൂർത്തി തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന ജേക്കബ് ജോബുമായി നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിന്റെ ശബ്ദരേഖയാണിത്. നിസാമിനെ രക്ഷിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ജേക്കബ് ജോബിനോട് ചോദിക്കുന്ന കൃഷ്ണമൂർത്തി സ്വാമിയുടെ നിർദ്ദേശപ്രകാരമാണ് വിളിക്കുന്നതെന്നും പറയുന്നു. എന്താണ് ജേക്കബ് ജോബ് പറഞ്ഞിട്ടും ഇവരെങ്ങനെ ചെയ്തല്ലോ? അതെ, അദ്ദേഹത്തിന് എന്തോ സാർ, ഞാന്
ഇദ്ദേഹം വന്ന് വിളിച്ചത് ഞാൻ അതിനകത്ത് പ്രത്യേകിച്ച് ഇതൊന്നും ഇല്ല സർ, ഇദ്ദേഹം പറഞ്ഞതിനകത്ത് ഇദ്ദേഹം പറ്റുമെന്നുണ്ടോ ചെയ്യാനാ പറഞ്ഞിരുന്നു. അത് പക്ഷേ വേറെ മിനിസ്റ്റർ താല്പര്യമൊന്നും അല്ലല്ലോ സാർ. മിനിസ്റ്റർ താല്പര്യം നമ്മുടെ സ്വാമിയുടെ. സ്വാമിക്ക് ഇങ്ങനെ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ലെറ്റർ വന്നാൽ അപ്പോ അവിടെ നിന്ന് ജോ ഏതോ നമ്മുടെ ജോസിനെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ട്. കൃഷ്ണമൂർത്തി പറഞ്ഞ സ്വാമി ഡി ജി പി കെ എസ് ബാലസുബ്രഹ്മണ്യമാണെന്ന് ശബ്ദരേഖ പുറത്തുവിട്ട ശേഷം പി സി ജോർജ് മാധ്യമങ്ങളോട് പറഞ്ഞു. വൈദീശ്വരൻ എന്നയാൾക്ക് വേണ്ടി 2.5 കോടിയുടെ പണമിടപാടിലും ഡി ജി പി ഇടപെട്ടതായും പി സി ജോർജ് ആരോപിച്ചു. ശബ്ദരേഖയടങ്ങിയ സി ഡിയും പരാതിയും പി സി ജോർജ് നേരത്തെ മുഖ്യമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും കൈമാറിയിരുന്നു. തെളിവുകൾ ഇപ്പോൾ ജനസമക്ഷം സമർപ്പിക്കുകയാണെന്നും ഡി ജി പി തെറ്റുകാരനാണോ എന്ന് മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും തീരുമാനിക്കട്ടെ എന്നും പി സി ജോർജ് പറഞ്ഞു. ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രിക്കും ഇത് മുഴുവൻ കേൾപ്പിച്ചും വളരെ ശക്തമായി നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഡി ജി പി തെറ്റുകാരനാണോ ഇല്ലയോ ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും തീരുമാനിക്കാം, എനിക്കൊരു വിരോധവും ഇല്ല. പക്ഷേ ഞാനിത് പൊതുജന സമക്ഷം സമർപ്പിച്ചിരിക്കുന്നു, പൊതുജനം തീരുമാനിക്കട്ടെ എന്ന് വേണം, എനിക്ക് അഭിപ്രായമില്ല. എനിക്ക് ഡി ജി പി അല്ല പ്രശ്നം, എൻ്റെ മുമ്പിലുള്ള ഡി ജി പി അല്ല, എൻ്റെ മുമ്പിലുള്ള നിസാം എന്ന് പറഞ്ഞ ഈ കൊള്ളക്കാരൻ റാസ്കറാണ്. നിസാമിന് ശിക്ഷ കിട്ടുകയാണ് തന്റെ ലക്ഷ്യമെന്നും പി സി ജോർജ് വ്യക്തമാക്കി. നേരത്തെ പീപ്പിൾ ടി വി പുറത്തുവിട്ട വിശദാംശങ്ങൾ ശരിവെക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ പി സി ജോർജ് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിച്ചത്. ന്യൂസ് ബ്യൂറോ തിരുവനന്തപുരം. പണമിടപാടുമായി ബന്ധപ്പെട്ട തന്റെ കേസ് ഒത്തുതീർപ്പാക്കാൻ ജേക്കബ് ജോബ് നിരന്തരം സംസാരിച്ചിരുന്നതായി തൃശൂർ സ്വദേശിയായ എഞ്ചിനീയർ രാജേഷ് പീപ്പിൾ ടിവിയോട് പറഞ്ഞു. മുകളിൽ നിന്നുള്ള സമ്മർദ്ദം മൂലം എന്ന് ജേക്കബ് ജോബ് തന്നോട് സംസാരിച്ചിട്ടുണ്ടെന്നും രാജേഷ് പിള്ള പറഞ്ഞു. ബിസിനസ് ഇടപാട് പ്രകാരം എഞ്ചിനീയർ രാജേഷിന് ലഭിക്കാനുള്ള 2.5 കോടി രൂപ ലഭിക്കാത്തത് സംബന്ധിച്ച് ഇടനിലക്കാരനായ തൃശൂരിലെ ആർ വൈത്തീശ്വരനെതിരെയാണ് രാജേഷ് ഈസ്റ്റ് പോലീസിൽ പരാതി നൽകിയത്. കേസ് ചാർജ് ചെയ്യാൻ പോലും പോലീസ് തയ്യാറായില്ല. കേസ് ഒത്തുതീർപ്പാക്കണമെന്നാവശ്യപ്പെട്ട് കമ്മീഷണറായിരുന്ന ജേക്കബ് ജോബ് നിരവധി തവണ തന്നോട് സംസാരിച്ചെന്നും മുകളിൽ നിന്നുള്ള സമ്മർദ്ദത്താലാണ് ജേക്കബ് ജോബ് സംസാരിച്ചതെന്നും രാജേഷ് പറഞ്ഞു. വളരെയധികം ആൾക്കാരുടെ കൈകാര്യം പിടിച്ചിട്ടാണ് ഒരു FIR കുറെ ദിവസത്തിനൊക്കെ ഇട്ടത്. അത് FIR ഇട്ടതിന് ശേഷവും ഇവരെന്ത് ചെയ്ത കേസ് ചാർജ് തന്നെയാണ്. അപ്പം അതിനിടയിൽ തന്നെ അന്നത്തെ കമ്മീഷണറായ ജേക്കബ് ജോബ് സാർ വിളിച്ചിരുന്നു, ഇതെങ്ങനെയും പിൻവലിക്കൂ, നമുക്കത് IT Act പെട്ട് കഴിഞ്ഞാൽ ആൾക്ക് കുഴപ്പങ്ങളുണ്ടാവും, പുള്ളിക്ക് വൈത്തീശ്വരന് വളരെയധികം പിടിപാട് മുകളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ എന്ത് കേസും തൃശ്ശൂരുണ്ടായാൽ വൈത്തീശ്വരൻ ഇടപെടും, അല്ലെങ്കിൽ ഒരു VM ശശി എന്ന് പറഞ്ഞ് പാറമേക്കാവിലാണുണ്ട്, ഇവരിടപെട്ട് അത് മുഴുവൻ ഇല്ലാണ്ടാക്കും. ഞങ്ങൾ പോയി സംസാരിച്ചപ്പോൾ പറഞ്ഞു ഞാനെന്താ വെച്ചാൽ എനിക്കങ്ങനെ മൂടുന്ന പ്രഷറുണ്ട്, അത് കാരണമാണ് ഞാൻ പറയണേ. നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെന്ന് നിങ്ങൾ എന്താ വെച്ചാൽ നിങ്ങൾ ചെയ്യുക, അല്ലാണ്ട് ഞാൻ കൂടുതൽ പറഞ്ഞു. ACP അഡ്മിൻ ഷാഹുദ് അമീ സാറായിട്ടും സംസാരിച്ചു, അദ്ദേഹം വിളിപ്പിച്ചു. അപ്പം നിങ്ങൾ പിൻവലിക്കില്ലേ കാശ് കിട്ടിയാൽ? അങ്ങനെ അതായത് ഇവരുടെ പിന്നീട് അജണ്ട ഉണ്ട് ഇത് കേസാവരുത് എന്നുള്ളത്. തൃശൂർ സിറ്റിയിലെ പോലീസ് സ്റ്റേഷനുകളിൽ പുറത്തുനിന്നുള്ള ചില കോക്കസാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്നും സാധാരണക്കാർക്ക് പരാതി നൽകാൻ കഴിയാത്ത സാഹചര്യമാണെന്നും രാജേഷ് പറഞ്ഞു. അപ്പോൾ ഈ ഒരു ഭാഗം കൊടുക്കുന്ന കേസുകൾ, കള്ളക്കേസുകൾ ഉടനെ ചാർജ് ചെയ്യാം, ന്യായമായ കേസുകൾ ന്യായമായ കാര്യങ്ങളായിട്ട് നമ്മൾ പോയാൽ ഒരു കേസ് കൊടുക്കാണ്ടിരിക്കുക. ഇതൊരു വളരെ വളരെ കഷ്ടമായൊരു അന്തരീക്ഷമാണ് തൃശ്ശൂർ ജില്ലയിൽ പ്രത്യേകിച്ച് നടക്കുന്നത്, കുറച്ച് കാലേൻ്റെ. അപ്പോൾ അത് ആര് പറഞ്ഞാലും ഇതില്ല, കോടതികളെ ഇടപെട്ടിട്ടൊന്നും ചെയ്യാൻ. ന്യൂസ് ബ്യൂറോ തൃശ്ശൂർ.